ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും കപ്പിൾ ഓൺ വീൽസിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് ഫുഡ് റിലേറ്റഡ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. വീട്ടിലെങ്ങനെ സിമ്പിളായിട്ട് ദം ബിരിയാണി പ്രിപ്പയർ ചെയ്യാം എന്നാണ് നോക്കാൻ പോകുന്നത്. ചിക്കൻ ദം ബിരിയാണി. അപ്പോൾ ഇതുവരെ ബിരിയാണി വീട്ടിൽ ട്രൈ ചെയ്തിട്ടുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. സോ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലില്ല, ഞാനൊന്ന് പുറത്തേക്ക് പോകാൻ പോവാണ്. സോ ഇവിടെ മാത്രമാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഉണ്ടോ? അപ്പോൾ എന്തായാലും കീപ് വാച്ചിങ്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ബിരിയാണി റൈസ് അല്ലേ വെക്കാൻ പോകുന്നത്. ഓക്കെ, അവൾ ബിരിയാണി റൈസ് വെക്കാൻ പോവുകയാണ്, ഞാൻ പുറത്തേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ കീപ് വാച്ചിങ്. ഓക്കെ ഗൈസ്, റൈസ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അരമണിക്കൂർ മുന്നേ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന റൈസ്, പിന്നെ ബേ ലീവ്സ്, ഗ്രാമ്പൂ, ഏലക്ക, പട്ട, പിന്നെ ലെമൺ ജ്യൂസ്, നെയ്യ്, ഉപ്പ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ റോസ് കളറിലിരിക്കുന്നതെന്ന്. സംഭവം റോക്ക് സോൾട്ടാണ്, മിനറൽ കണ്ടന്റ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പിങ്സിനായിട്ട് യൂസ് ചെയ്യുന്നത് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്തത്, പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞത്, വേണമെങ്കിൽ എസൻസും യൂസ് ചെയ്യാം, 2 സവോള വറുത്ത് മുരിച്ചത്, പിന്നെ മല്ലിയിലയും പുതിന ഇലയും യൂസ് ചെയ്യാം. ഇവിടെ മല്ലിയില മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. റൈസ് പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കണം. റൈസ് ഫ്രൈ ചെയ്യണം. മറിക്കുക. ഓക്കെ, ഇനി അതിനുശേഷം നമ്മൾ ഈ മസാല തട്ടിടാം. ഓക്കെ, കുറച്ച് വയ്ക്കാവേ. അതിനുശേഷം നമ്മൾ അരമണിക്കൂർ മുന്നേ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന റൈസ് തട്ടിടുക. എന്നിട്ട് ഫ്രൈ ആക്കാം. നോക്ക് കണ്ട, ഫ്രൈ ആക്കാം. ഇവിടെ ഇല്ല, ഞാനും മമ്മിയും കൂടെയാണ്. മമ്മി വീഡിയോ എടുക്കുന്നത്, ഞാനും പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, ഇത് ഫ്രൈ ആക്കിയതിന് ശേഷം നമ്മൾ ഇതിൽ വെള്ളം ഒഴിക്കണം. അത് നമ്മൾ ചൂടാക്കിയ വെള്ളമാണ് ഇതിൽ ഒഴിക്കേണ്ടത്. ഇതാദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കാം. അപ്പം അരി ഒരുവിധം നമ്മൾ വറുത്ത്, ഇനി നമുക്ക് ചൂടുവെള്ളം നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ അരി വേവാനായിട്ട് വയ്ക്കാം. അപ്പം നമ്മൾ അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ വേവ് നോക്കുക, എന്നിട്ട് നമുക്ക് ഊറ്റിയെടുക്കാം. ഓക്കെ, അപ്പോൾ അരി ഇവിടെ വേവട്ടെ. അപ്പോൾ നമുക്കിനി ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കൻ്റെ മസാല റെഡിയാക്കാം. മസാല പ്രിപ്പയർ ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ്: 3/4 കിലോ ചിക്കൻ, 2 വലിയ സവാള, അതിൻ്റെ കൂടെ 12 കൊച്ചുള്ളി ചതച്ചത്, 2 തക്കാളി, ബിരിയാണി മസാല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റാണ്, 8 പച്ചമുളക്, വെളുത്തുള്ളി 2 പൂണ്ട്, പിന്നെ 2 കഷ്ണം ഇഞ്ചി, കറിവേപ്പില വേണം, 2 ടേബിൾ സ്പൂൺ തൈര്, ആവശ്യത്തിന് ഉപ്പ്. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, ആദ്യമേ കുറച്ച് എണ്ണ ഒഴിക്കാം. ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള എണ്ണ. അതിനുശേഷം
എണ്ണ ചൂടായി ഇതിലേക്ക് സവാള തട്ടുക. സവാള നല്ലോണം വഴറ്റണം. സവാള വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി കടിയിൽ കൊടുക്കുക. അതും കൂടെ നല്ലോണം വഴറ്റണം. അപ്പോൾ ഉള്ളി നമുക്ക് എളുപ്പം മൂത്ത് വരാനായിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ എളുപ്പം മൂത്ത് വരും. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. ഇപ്പം ഉള്ളി ഒരുവിധം വഴണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പച്ചമുളക് പേസ്റ്റ്. ഓക്കെ, അപ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എല്ലാം ഇട്ട് സെറ്റായി. ഇനി നമുക്ക് തക്കാളി ഇടാം. ഓക്കെ, അപ്പം തക്കാളി ഇട്ട് വഴണ്ടതിന് ശേഷം നമുക്ക് ബിരിയാണി മസാല. ഓക്കെ, തീ കുറച്ച് വെച്ചിട്ട് വേണം മസാല ഇടാൻ. മസാലയും ഇട്ടു ഇളക്കി കൊടുക്കുക. കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ തട്ടിയിടണം. ഒരാൾ വന്നിട്ടുണ്ട്. നല്ലോണം വന്നപ്പോഴേ പ്രശ്നമായി. ഇനി നമുക്ക് സ്ലോ തീയിൽ ഈ ഇറച്ചിനെ വേവിച്ചെടുക്കാം. ഓക്കെ, അടി പിടിക്കാതിരിക്കാൻ നോൺ സ്റ്റിക്ക് ആണ്. സ്റ്റിൽ അടി പിടിക്കാതിരിക്കാൻ പുറത്ത് കുറച്ച് വെള്ളം. ഫുൾ ടെക്നിക്കാണ്. ഓക്കെ, ചിക്കൻ കറി ഒരു ഇതായി. അതിലോട്ട് നമുക്ക് കുറച്ച് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഓക്കെ. ഇനി നമ്മൾ ദം ചെയ്യാൻ പോവാണ്. അതിന് ആദ്യമേ കുറച്ച് നെയ്യ് ഒഴിക്കണം. എന്നിട്ട് റൈസ് ഇനി ആ ചിക്കൻ കറി ഇതിൻ്റെ പുറത്ത് അതിൻ്റെ പുറത്ത് ചോറ് ഇടുക.
പിന്നെ ഇതിൻ്റെ പുറത്ത് പൈനാപ്പിൾ, ഉള്ളി, ഫ്രൈഡ് ഓണിയൻ, കാഷ്നട്ടും കിസ്മിസും, പിന്നെ കുറച്ച് മല്ലി, ഇച്ചിരി റൈസ് ഇടുക. അതിൻ്റെ പുറത്ത് പൈനാപ്പിൾ, ബാക്കി ചിക്കൻ കൂടെ എൻ്റെ ഇഷ്ടത്തിൽ. അതിൻ്റെ പുറത്ത് ബാക്കി റൈസ്, കഴിഞ്ഞു. ഇനി നമുക്കിത് അടച്ചു വെച്ച് ദം ചെയ്യാം. പിന്നെ നമുക്കിത് അടച്ചു വെച്ച് നമ്മളിനി ദം ചെയ്യാനായിട്ട് ദോശക്കല്ല് ചൂടാക്കാൻ വയ്ക്കുക. നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ ബിരിയാണി ഇതിൻ്റെ പുറത്ത് വയ്ക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ബിരിയാണി കഴിക്കാം. ഓക്കെ, ഇതിൻ്റെ പുറത്ത് നമ്മൾ വെയിറ്റുള്ള എന്തെങ്കിലും വെക്കണം. ഇത് നമ്മൾ ചവയ്ക്കുന്ന കുഴവി ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ നമ്മുടെ ബിരിയാണി സെറ്റായിരിക്കുകയാണ്. നമുക്കിനി വിളമ്പാം. നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് വിളമ്പാം. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഷെഫിനെ വിളിക്കാം. നോക്കട്ടെ, ജോലിയിലാണ്. നോക്കാം. ഹലോ, ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ബാ കഴിക്കാം. വാ. ഓക്കെ, കഴിച്ചൂടെ നോക്കിക്കോ. ചിക്കൻ ലെഗ് പീസ്. എങ്ങനെയുണ്ട്? സത്യമായിട്ട് പറ, കൊള്ളാമോ? കമ്പ് പുള്ളിയൊക്കെ കാണും. കൊള്ളാം. അപ്പം ഞാൻ ഇനി വന്ന് കഴിക്കട്ടെ. അപ്പം ഓക്കെ, ബൈ.